सहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपदां सगणललितां श्रीविशाखान्वितां ते कृष्णकरुणा सिन्धु दीनबन्धु जगत्पति गोपीशगोपिकान्त राधाकान्ता नमस्तुते तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यानमामि भक्तिशक्ति नित्यानन्दमहं सर्वानन्दकरं वरं हरिनामपदं देवं अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरतिष्ठे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नमस्ते सारस्वती देवे गौरवाणी प्रचार निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री गदाधरा श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्णभक्ताय तद्भक्ताय प्रभुपाद की महाराज की जय निताय गौर हरे गोविंदो मत्संगिन मद्गुरु मन्महादना मत्भाग्यमतानंदा नमोस्तुते ग्रंथराज श्रीमद् भागवतम की जय श्रीमद् भागवतम षष्ठ स्कंदम चतुर्थ अध्याയം 29ാമത്തെ ശ്ലോകം അതായത് സ്ക്രീനിൽ കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കണപ്രജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യദ്യനിരുക്തം വചസാ നിരൂപിതം ദിയാശവിർവാ മനസോദയസ്യ മാ ഭൂസ്വരൂപം ഗുണരൂപം ഹി തത്തത് സവേ ഗുണാപായ വിസർഗലക്ഷണഃ യദ്യനിരുക്തം വചസാ നിരൂപിതം ദിയാശവിർവാ മനസോദയസ്യ മാ ഭൂസ്വരൂപം ഗുണരൂപം ഹി തത്തത് സവേ ഗുണാപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ. നേരത്തെ പറഞ്ഞ ദശപ്രജാപതി ഭഗവാനെ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളാണ് അല്ലെ? ഓം നമോ ഭഗവതേ വാസുദേവായ യദ്യനിരുക്തം വചസാ നിരൂപിതം യാശവിർവാ മനസോദയസ്യ മാ ഭൂസ്വരൂപം ഗുണരൂപം ഹി തത്തത് തവേ ഗുണപായ വിസർഗലക്ഷണഃ. യദ്യനിരുക്തം വചസാ നിരൂപിതം യാശവിർവാ മനസോദയസ്യ മാ ഭൂസ്വരൂപം ഗുണരൂപം ഹി തത്തത് തവേ ഗുണാപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ.
എല്ലാവരും ഏകദേശം ബ്രേക്ക് ഒക്കെ ചെയ്തായിരിക്കും. ചെയ്തു പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. അംബിക കേശവതി ദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത് നിരുക്തം വചസാ നിരൂപിതം ധിയാക്ഷഭിർവാ മനസോതയസ്യ മാ ഭൂത്സ്വരൂപം ഗുണരൂപം ഹി തത്ത് സ വൈ ഗുണാപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യത് നിരുക്തം വചസാ നിരൂപിതം ധിയാക്ഷഭിർവാ മനസോദയസ്യ മാ ഭൂത്സ്വരൂപം ഗുണരൂപം ഹി തത്തത് സ വൈ ഗുണാപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. മാലതി ശ്യാമദേവി ദാസ് മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യന്നിരുക്തം വചസാ നിരൂപിതം ധിയാച്ഛാഭിർവാ മനസോദയസ്യ മാ ഭൂത്സ്വരൂപം ഗുണരൂപം ഹി തത്തത് സ വൈ ഗുണാപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യന്നിരുക്തം വചസാ നിരൂപിതം ധിയാക്ഷഭിർവാ മനസോദയസ്യ മാ ഭൂത്സ്വരൂപം ഗുണരൂപം ഹി തത്തത് സ വൈ ഗുണാപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യന്നിരുക്തം വചസാ നിരൂപിതം ധിയാക്ഷഭിർവാ മനസോതയസ്യ മാ ഭൂത്സ്വരൂപം ഗുണരൂപം ഹി തത്തത് സ വൈ ഗുണാപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യന്നിരുക്തം വചസാ നിരൂപിതം ധിയാക്ഷഭിർവാ മനസോദയസ്യ മാ ഭൂസ്വരൂപം ഗുണരൂപം ഹി തത്തത് സ വൈ ഗുണാപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യന്നിരുക്തം വചസാ നിരൂപിതം ധിയാക്ഷഭിർവാ മനസോദയസ്യ മാ ഭൂസ്വരൂപം ഗുണരൂപം ഹി തത്തത് സ വൈ ഗുണാപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശുഭാസൻ ദേവിദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യന്നിരുക്തം വചസാ നിരൂപിതം ധിയാക്ഷഭിർവാ മനസോദയസ്യ മാ ഭൂസ്വരൂപം ഗുണരൂപം ഹി തത്തത് സ വൈ ഗുണോപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യന്നിരുക്തം വചസാ നിരൂപിതം ധിയാക്ഷഭിർവാ മനസോദയസ്യ മാ ഭൂത്സ്വരൂപം ഗുണരൂപം ഹി തത്തത് സ വൈ ഗുണാപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യന്നിരുക്തം വചസാ നിരൂപിതം ധിയാക്ഷഭിർവാ മനസോദയസ്യ മാ ഭൂസ്വരൂപം ഗുണരൂപം ഹി തത്തത് സ വൈ ഗുണാപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനാണ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്യന്നിരുക്തം വചസാ നിരൂപിതം ധിയാക്ഷഭിർവാ മനസോദയസ്യ മാ ഭൂത്സ്വരൂപം ഗുണരൂപം ഹി തത്തത് സ വൈ ഗുണാപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ.
हरे कृष्ण प्रभु जी प्रणाम। हरे कृष्ण ओम नमो भगवते वासुदेवाय। यद्यद्रुक्तं वजसा निरूपितं धिया च विर्वा मनसोदयस्य मा भूत्स्वरूपं गुणरूपहि तत्तत् स वै गुणपाय विसर्गलक्षणः। हरे कृष्ण प्रभु जी। हरे कृष्ण सावित्री विश्वदेव दस्वामी जी हरे कृष्ण प्रभु जी प्रणाम प्रभु जी। प्रणाम। ओम नमो भगवते वासुदेवाय। यद्यद्निरुक्तं वचसा निरूपितं धियाशभिर्वा मनसोदयस्य माहुस्वरूपं गुणरूपं हि तत्तत् स वै गुणापाय विसर्गलक्षणः। हरे कृष्ण प्रभु जी। हरे कृष्ण शोभा विद्या माता जी चलो। हरे हरे कृष्ण प्रभु जी। हरे कृष्ण। कृष्ण चलो। ओम नमो भगवते वासुदेवाय। यस्य मनसोदयस्य मा भूत्स्वरूपं गुणरूपहि तद्दत् स वै गुणपाय विसर्गलक्षणः। हरे कृष्ण। हरे कृष्ण उषानार माता जी चलो। हरे कृष्ण प्रभु जी। हरे कृष्ण। कृष्ण चलो। ओम नमो भगवते वासुदेवाय। यद्यन्निरुक्तं वचसा निरूपितं धियाक्षपिर्वा मनसोदयस्य माहुत्स्वरूपं गुणरूपं हि तत्तत् स वै गुणाभाय विसर्गलक्षणः। हरे कृष्ण प्रभु जी। हरे हरे कृष्ण। कृष्ण वसंता माता जी चलो। हरे कृष्ण हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। यद्यनिरुक्तं वचसा निरूपितं धिया शवेवा मनसोदयस्य मा भूत्स्वरूपं गुणरूपं हि तत्तत् स वै गुणाभाय विसर्गलक्षणः। हरे कृष्ण प्रभु जी। हरे कृष्ण स्वर्णप्रभा माता जी चलो। हरे कृष्ण हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। यद्यन्निरुक्तं वचसा निरूपितं धियाक्षभिर्वा मनसोदयस्य मा भूत्स्वरूपं गुणरूपं हि तत्तत् स वै गुणापाय विसर्गलक्षणः। कृष्ण प्रभु जी। हरे कृष्ण विजयश्री माता जी चलो। हरे कृष्ण प्रभु जी। हरे प्रणाम कृष्ण प्रभु जी। हरे कृष्ण नमो भगवते वासुदेवाय। यद्धन्निरुक्तं वचसा निरूपितं धियाक्षभिर्वा मनसोदयस्य मा भूत्स्वरूपं गुणरूपं हि तत्तत् स वै गुणापाय विसर्गलक्षणः। हरे कृष्ण। हरे कृष्ण रमाय स्मरण माता जी चलो। हरे कृष्ण ओम नमो भगवते वासुदेवाय। यद्यन्निरुक्तं वचसा निरूपितं धियाक्षभिर्वा मनसोदयस्य मा भूत्स्वरूपं गुणरूपं हि तत्तत् स वै गुणापाय विसर्गलक्षणा। ओम नमो भगवते वासुदेवाय। हरे कृष्ण प्रभु। वत्सला गोपालन माता जी चलो। हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। यद्यन्निरुक्तं वचसा निरूपितं धियाक्षभिर्वा मनसोदयस्य मा भूत्स्वरूपं गुणरूपं हि तत्तत् स वै गुणापाय विसर्गलक्षणः। हरे कृष्ण। हरे कृष्ण अनिता कुमारी माता जी चलो। हरे कृष्ण हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। यद्यन्निरुक्तं वचसा निरूपितं धियाक्षभिर्वा मनसोदयस्य मा भूत्स्वरूपं गुणरूपं हि तत्तत् स वै गुणापाय विसर्गलक्षणः। हरे कृष्ण प्रभु जी। हरे कृष्ण रमणी माता जी हरे कृष्ण हरे कृष्णा प्रभु जी। चलो। ओम ओम नमो भगवते वासुदेवाय। यद्यन्निरुक्तं वचसा निरूपितं धियाक्षभिर्वा मनसोदयस्य मा भूत् स्वरूपं गुणरूपं हि तत्तत् स वै गुणापाय विसर्गलक्ष। हरे कृष्णा प्रभु जी।
ഓം നമോ ഭഗവതേ വാസുദേവായ യദ്യന്നിരുക്തം വചസാ നിരൂപിതം ധിയാക്ഷഭിർവാ മനസോരയസ്യ മാ ഭൂസ്വരൂപം ഗുണരൂപം ഹി തത്തത് സ വൈ ഗുണാപായ വിസർഗലക്ഷണഃ. ഹരേ കൃഷ്ണ. हरे कृष्ण. इधर से माता जी हरे कृष्ण. हरे कृष्णा प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय यद्यन्निरुक्तं वचसा निरूपितं धियाक्षभिर्वा मनसोदयस्य मा भूत्स्वरूपं गुणरूपं हि तत्त्वत् स वै गुणापाय विसर्गलक्षणः. हरे कृष्णा प्रभु जी. हरे कृष्ण. इतना माता जी. हरे कृष्ण प्रभु जी. हरे कृष्ण. प्रणाम. ओम नमो भगवते वासुदेवाय यद्यन्निरुक्तं वचसा निरूपितं धियाक्षभिर्वा मनसोदयस्य मा भूत्स्वरूपं गुणरूपं हि तत्तत् स वै गुणापाय विसर्गलक्षणः. हरे कृष्ण प्रभु जी. हरे कृष्ण. श्री रंजनी माता जी चलिए. हरे कृष्ण. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യദ്യന്നിരുക്തം വചസാ നിരൂപിതം ധിയാക്ഷഭിർവാ മനസോദയസ്യ മാ ഭൂത വൈ ഗുണാപായ വിസർഗലക്ഷണഃ. ഓം തത്സദിതി. हरे कृष्ण. गीता माता जी चलिए. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय यद्यन्निरुक्तं वचसा निरूपितं धियाक्षभिर्वा मनसोदयस्य मा भूत्स्वरूपं गुणरूपं हि तत् स वै गुणापाय विसर्गलक्षणा. हरे कृष्ण प्रभु जी. हरे कृष्ण. श्री जय माता जी चलिए. हरे कृष्ण. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय यद्यन्निरुक्तं वचसा निरूपितं धियाक्षभिर्वा मनसोदयस्य मा भूत्स्वरूपं गुणरूपं हि तत्तत् स वै गुणापाय विसर्गलक्षणः. हरे कृष्ण प्रभु जी. ഭൗതിക സ്പന്ദനങ്ങളാൽ പ്രകടിപ്പിക്കപ്പെടുന്ന എന്തും ഭൗതിക ബുദ്ധിയാൽ നിർണയിക്കപ്പെടുന്നത് എന്തും ഭൗതികേന്ദ്രിയങ്ങളാൽ അനുഭവിക്കുകയോ ഭൗതിക മനസ്സുകൊണ്ട് കെട്ടിച്ചമയ്ക്കുകയോ ചെയ്യുന്നത് എന്തും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ഫലമാകിയാൽ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ യഥാർത്ഥ സ്വഭാവമായി അവയ്ക്ക് യാതൊരു ബന്ധവുമില്ല. പരമദിവ്യപുരുഷനായ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിന് അതീതനാണ്. അദ്ദേഹമാണ് ഭൗതിക ഗുണങ്ങളുടെയും സൃഷ്ടിയുടെയും സ്രോതസ്. എല്ലാ കാരണങ്ങളുടെയും കാരണം എന്ന പോലെ സൃഷ്ടിക്കു മുമ്പേ നിലനിന്നിരുന്ന അദ്ദേഹം സൃഷ്ടിക്ക് ശേഷവും നിലനിൽക്കും. അദ്ദേഹത്തിനായി ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. പരമദിവ്യപുരുഷനായ ഭഗവാനെ സംബന്ധിക്കുന്ന നാമരൂപ ഗുണങ്ങളോ അനുസാരികളോ ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അവിടുന്ന് സൃഷ്ടിക്ക് അതീതനാണ്. പരമോന്നതനായ ഭഗവാൻ സർവ്വതിന്റെയും സൃഷ്ടാവാണ്. സൃഷ്ടിയില്ലായിരുന്നപ്പോഴും അദ്ദേഹത്തിന് അസ്തിത്വം ഉണ്ടായിരുന്നു എന്നതാണ് ഇതിനർത്ഥം. മറ്റു വാക്കുകളിൽ അദ്ദേഹത്തിന്റെ നാമം, രൂപം, ഗുണങ്ങൾ എന്നിവ ഭൗതികമായി സൃഷ്ടിക്കപ്പെട്ടവയല്ല. അവ എല്ലായ്പ്പോഴും അതീന്ദ്രിയമാണ്. അതുകൊണ്ട് നമ്മുടെ കെട്ടുകഥകളിലൂടെയും സ്പന്ദനങ്ങളിലൂടെയും വിചാരങ്ങളിലൂടെയും പരമോന്നതനായ ഭഗവാനെ നിർണയിക്കാനാവില്ല. അത് ശ്രീകൃഷ്ണനാമാദീനാപവേദ്ഗ്രാഹിമിന്ദ്രിയെ എന്ന ശ്ലോകത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. പ്രാചേതസൻ ദർശൻ ഇവിടെ അതീന്ദ്രിയതക്കാണ് പ്രാർത്ഥന സമർപ്പിച്ചത്. ഭൗതിക സൃഷ്ടിയിലെ ആർക്കുമല്ല. വിഡ്ഢികളും തെമ്മാടികളും മാത്രമേ ഈശ്വരൻ ഭൗതിക സൃഷ്ടിയാണെന്ന് ചിന്തിക്കുകയുള്ളൂ. ഭഗവാൻ സ്വയം ഇത് ഭഗവത്ഗീതയിൽ
സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവചാനന്തി മാമൂഢാമാനുഷിം ധനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ വിഡ്ഢികൾ പുച്ഛിക്കുന്നു. സർവ്വതിന്റെയും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിയില്ല. അതുകൊണ്ട് ഭഗവാൻ സ്വയം വെളിപ്പെട്ടു കിട്ടിയ വ്യക്തിയിൽ നിന്ന് വേണം ഒരുവൻ അറിവ് നേടേണ്ടത്. ഭഗവാന്റെ നാമരൂപങ്ങളുടെ ഭാവന സൃഷ്ടിക്ക് യാതൊരു മൂല്യവുമില്ല. ശ്രീപാദ് ശങ്കരാചാര്യർ നിർവ്യക്തിഗതവാദിയായിരുന്നിട്ടും അദ്ദേഹം പറഞ്ഞു, നാരായണ പരോ അവ്യക്താത്, നാരായണൻ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിലെ ഒരു വ്യക്തിയല്ല. വിഡ്ഢികൾ ദരിദ്ര നാരായണൻ എന്ന് പറയാറുള്ളത് പോലെ നമുക്ക് നാരായണൻ ഒരു ഭൗതിക പദവി ചാർത്താനാവില്ല. നാരായണൻ എല്ലായ്പ്പോഴും അതീന്ദ്രിയൻ, ഈ ഭൗതിക സൃഷ്ടിക്ക് അതീതനാണ്. അദ്ദേഹം എങ്ങനെയാണ് ദരിദ്രനാവുക? ദാരിദ്ര്യം ഭൗതിക ലോകത്തിലാണ് കാണപ്പെടുന്നത്. ആധ്യാത്മിക ലോകത്തിൽ ദാരിദ്ര്യമോ അതുപോലുള്ള കാര്യങ്ങളോ ഇല്ല. അതിനാൽ ദരിദ്ര നാരായണൻ എന്നത് വെറുതെ കെട്ടിച്ചമച്ച ആശയമാണ്. ഭൗതിക പദവികൾ ആരാധ്യാർഹനായ ഭഗവാന് നാമങ്ങളാവില്ലെന്ന് ദർശൻ ഇവിടെ വളരെ സൂക്ഷ്മതയോടെ ചൂണ്ടിക്കാട്ടുന്നു. നിരുക്തം വചസാ നിരൂപിതം. നിരുക്ത വൈദിക നിഘണ്ടുവിനെ പരാമർശിക്കുന്നു. ഒരുവന് ഏതെങ്കിലും നിഘണ്ടുവിൽ നിന്നും പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനെ ശരിയായി മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ ഭൗതിക നാമങ്ങളും രൂപങ്ങളും തന്റെ പ്രാർത്ഥനയുടെ വിഷയങ്ങളാകാതിരിക്കുവാൻ ദർശൻ ആഗ്രഹിച്ചു. മറിച്ച് ഭൗതിക നിഘണ്ടുക്കളുടെയും നാമങ്ങളുടെയും സൃഷ്ടിക്കു മുമ്പേ അസ്തിത്വമുണ്ടായിരുന്ന ഭഗവാനെ ആരാധിക്കുവാനാണ് അവൻ ആഗ്രഹിച്ചത്. വേദങ്ങളിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ. ഭഗവാന്റെ നാമം, രൂപം, സവിശേഷതകൾ, അനുസാരി എന്നിവ ഒരു ഭൗതിക നിഘണ്ടുവിലൂടെ നിർണയിക്കാനാവില്ല. എങ്ങനെ തന്നെ ആയാലും ഒരുവൻ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനെ മനസ്സിലാക്കുന്ന അതീന്ദ്രിയ തലം പ്രാപിക്കുന്ന വർഷം അവനെ ആധ്യാത്മികമായും ഭൗതികമായും എല്ലാ നല്ല അനുഭവങ്ങളും ഉണ്ടാവും. മറ്റൊരു വേദമന്ത്രത്തിലും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തം ഏവ വിദിത്വാദി മൃത്യുമേതി. ഒരുവൻ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഭഗവാന്റെ കാരുണ്യത്താൽ ഭഗവാന്റെ അതീന്ദ്രിയ പദവി മനസ്സിലാക്കുന്ന വർഷം അവന്റെ ജീവിതം ശാശ്വതമാകും. ഭഗവത്ഗീത 4:9 ഭഗവാനാൽ തന്നെ ഇത് കൂടുതൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ആവിർഭാവത്തിന്റെയും കർമ്മങ്ങളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണാനന്തരം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കുന്നില്ല. അവൻ എന്റെ ശാശ്വതമായ ധാമം പ്രാപിക്കുന്നു. പരമോന്നതനായ ഭഗവാനെ മനസ്സിലാക്കുന്നത് കൊണ്ട് മാത്രം ഒരുവൻ ജനിമൃതികളെയും വാർദ്ധക്യത്തെയും രോഗത്തെയും അതിജീവിക്കുന്നു. അതുകൊണ്ട് ശ്രീല ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം 2:15 പരീക്ഷിത് മഹാരാജാവിനെ ഇങ്ങനെ ഉപദേശിക്കുന്നു. തസ്മാത് ഭാരത സർവാത്മാ ഭഗവാൻ ഈശ്വരോ ഹരിഃ ശ്രോതവ്യ കീർത്തിതവശ്യ ച സ്മർത്തവ്യശാഭയം. തസ്മാത് ഭാരത സർവാത്മാ ഭഗവാൻ ഈശ്വരോ ഹരിഃ ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശാഭയം. അല്ലയോ ഭരതരാജാവിന്റെ പിൻഗാമി, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചിതനാകാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ നിർബന്ധമായും പരമാത്മാവും പരമനിയന്താവും എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നവനുമായ പരമദിവ്യോത്തപുരുഷൻ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും
പുകഴ്ത്തുകയും സ്മരിക്കുകയും ചെയ്യണം. പ്രഭുപാദ് കീ ജയ്. ഈ ഒരു ശ്ലോകം നമുക്ക് നോക്കാം. 30-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിൻ യതോ യേന ച യസ്യ യസ്മൈ യദ്യോ യദാ കുരുതേ കാര്യതേ ച പരാവരേഷാം പരമം പ്രാകൃസിദ്ധം തദ്ബ്രഹ്മ തത്തേതുരന്യദേവം. യസ്മിൻ യതോ യേന ച യസ്യ യസ്മൈ യദ്യോ യദാ കുരുതേ കാര്യതേ ച പരാവരേഷാം പരമം പ്രാകൃസിദ്ധം തദ്ബ്രഹ്മ തത്തേതുരന്യദേവം. പരബ്രഹ്മം കൃഷ്ണൻ എല്ലാറ്റിന്റെയും ആത്യന്തികമായ ആശ്രയസ്ഥാനവും എല്ലാറ്റിന്റെയും സ്രോതസ്സുമാകുന്നു. എല്ലാം നിർവഹിക്കുന്നത് അദ്ദേഹമാണ്. എല്ലാം അദ്ദേഹത്തിന്റെ സ്വന്തമാണ്. എല്ലാം സമർപ്പിക്കപ്പെടുന്നതും അദ്ദേഹത്തിനായിട്ടാണ്. ആത്യന്തികമായ വസ്തുനിഷ്ഠതയും സ്വയം കർമ്മം ചെയ്യുകയോ അന്യരുടെ കർമ്മത്തിന് കാരണമാവുകയോ ചെയ്യുന്ന ആത്യന്തികനായ കർമ്മിയാണ് അദ്ദേഹം. ഉന്നതവും അധവുമായ ധാരാളം കാരണങ്ങളുണ്ടെങ്കിലും അദ്ദേഹം സർവ്വകാരണങ്ങളുടെയും കാരണമാകയാൽ കർമ്മങ്ങൾക്ക് മുമ്പേ അസ്തിത്വമുണ്ടായിരുന്ന പരബ്രഹ്മം എന്ന് നന്നേ അറിയപ്പെടുന്നു. അദ്ദേഹം അതീന്ദ്രിയനും മറ്റൊരു ഹേതുവും ഇല്ലാത്തവനാകുന്നു. ആകയാൽ ഞാൻ എൻ്റെ ആദര പ്രണാമങ്ങൾ അദ്ദേഹത്തിനായി സമർപ്പിക്കുന്നു. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ അഹം സർവസ്യ പ്രഭവ. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ മൂലകാരണമാകുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഭൗതിക ലോകം പോലും പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ കാരണത്താലാകിയാൽ അദ്ദേഹത്തിനു ഭൗതിക ലോകവുമായും അടുത്ത ബന്ധമുണ്ട്. ഭൗതിക ലോകം അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗമായിരുന്നില്ലെങ്കിൽ പരമോന്നതനായ ഭഗവാൻ പരമകാരണം അപരിപൂർണമായേനെ. അതുകൊണ്ട് നമ്മൾ ശ്രവിക്കുന്നു. വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. വാസുദേവനാണ് എല്ലാ കാരണങ്ങളുടെയും മൂലകാരണമെന്ന് അറിയുന്ന ഒരുവൻ പരിപൂർണനായ മഹാത്മാവായിത്തീരുന്നു. ബ്രഹ്മസംഹിത 5:1 പ്രഖ്യാപിക്കുന്നു. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. ഗോവിന്ദൻ എന്നറിയപ്പെടുന്ന കൃഷ്ണൻ പരമനിയന്താവാകുന്നു. അദ്ദേഹത്തിന് ശാശ്വതവും ആനന്ദപൂർണവുമായ ഒരു ആധ്യാത്മിക ശരീരമുണ്ട്. അദ്ദേഹമാണ് എല്ലാറ്റിന്റെയും മൂലകാരണം. എല്ലാ കാരണങ്ങളുടെയും കാരണമായ അദ്ദേഹത്തിന് മറ്റൊരു മൂലവുമില്ല. പരബ്രഹ്മമാണ് അഥവാ തദ്ബ്രഹ്മ എല്ലാ കാരണങ്ങളുടെയും കാരണം. പക്ഷേ അദ്ദേഹത്തിന് ഒരു കാരണവുമില്ല. അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണൻ എല്ലാ കാരണങ്ങളുടെയും മൂലകാരണമാണ്. പക്ഷേ ഗോവിന്ദനായുള്ള അദ്ദേഹത്തിന്റെ ആവിർഭാവത്തിന് യാതൊരു കാരണവുമില്ല. ഗോവിന്ദൻ അത്യധികം വൈവിധ്യമുള്ള രൂപങ്ങളിൽ വിസ്തരിച്ചിട്ടുണ്ടെങ്കിലും അവയെല്ലാം ഏകമാണ്. മധ്വാചാര്യന്റെ സ്ഥിരീകരിക്കപ്പെട്ടതുപോലെ അനന്യ സദൃശാഭാവാത് ഏകോ രൂപാതി ഭേദത. കൃഷ്ണന് ഒരു കാരണവും തുല്യനുമില്ല. അദ്ദേഹത്തിന്റെ സ്വാംശങ്ങളും വിഭിന്നാംശങ്ങളും വിഭിന്നാംശങ്ങളുമായ വിവിധ രൂപങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്നും വ്യത്യസ്തങ്ങളല്ലാത്തതിനാൽ അദ്ദേഹം ഏകമാണ്. പ്രഭുപാദ് കി ജയ്.
നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തतो ജയമുദീരയേ. അഷ്ടപ്രായേഷു പുത്രീഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകീ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ ജയ ഗുരുരാജ് की जय गुरु परमानंद हरि बोल. ഇവിടെ പറയുന്നത് പരമദിവ്യോത്തകൃഷ്ണനായിട്ടുള്ള ഭഗവാൻ അതീന്ദ്രിയനാണ്. അതുപോലെ തന്നെ ഭഗവാനുമായിട്ടുള്ള സംബന്ധിച്ച എല്ലാം തന്നെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അത് ഭൗതിക ലോകത്തില് ഉള്ളതല്ല. ഒന്നും ഭൗതിക ലോകമായിട്ട് ബന്ധപ്പെടുത്താൻ സാധിക്കില്ല. ഭഗവാന്റെ നാമമായാലും ലീലകളായാലും രൂപമായാലും എല്ലാം എന്താണ്? അതൊക്കെ അതീന്ദ്രിയമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒന്നുമായിട്ടും ബന്ധപ്പെടുത്താനായിട്ട് സാധിക്കില്ല എന്നാണ് ആ പ്രാർത്ഥനയിലെ ദർശൻ പറയുന്നത്. ഭൗതിക സ്പന്ദനങ്ങളാൽ പ്രകടിപ്പിക്കുന്നത് എന്തും ഭൗതിക ബുദ്ധിയാൽ നിർണയിക്കപ്പെടുന്നത് എന്തും ഭൗതികേന്ദ്രിയങ്ങളാൽ അനുഭവിക്കുന്നയോ ഭൗതിക മനസ്സുകൊണ്ട് കെട്ടിച്ചമക്കുകയോ ചെയ്യുന്നത് എന്തും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ഫലമാകിയാൽ പരമദിവ്യോത്തപുരുഷനായ ഭഗവാന്റെ യഥാർത്ഥ സ്വഭാവമായി അവയ്ക്ക് യാതൊരു ബന്ധവുമില്ല. പരമദിവ്യോത്തപുരുഷനായ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിന് അതീതനാണ്. അദ്ദേഹമാണ് ഭൗതിക ഗുണങ്ങളുടെയും സൃഷ്ടിയുടെയും സ്രോതസ്, എല്ലാ കാരണങ്ങളുടെയും കാരണം എന്ന പോലെ സൃഷ്ടിക്കു മുമ്പേ നിലനിരുന്ന അദ്ദേഹം സൃഷ്ടിക്കു ശേഷവും നിലനിൽക്കുന്നു. അദ്ദേഹത്തിനായി ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇവിടെ പലതരത്തിലും ആൾക്കാർ ഓരോ കാര്യങ്ങളും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ടൊക്കെ അതുപോലെയൊക്കെ ആക്കിയിട്ട് കണക്കാക്കാറില്ലേ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ലീലകളൊക്കെ അല്ലെ. അപ്പൊ ഇവിടെയൊക്കെ ഓരോരോ ആൾക്കാർ സീരിയലുകളൊക്കെ എടുത്തിട്ട് അതുപോലെ ആക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ആധ്യാത്മിക ലോകത്തിലുള്ളതെല്ലാം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഭഗവാനുമായി സംബന്ധിച്ചതെല്ലാം തന്നെ അതീന്ദ്രിയമായിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ ഈ ഭൗതിക ലോകത്തില് എന്തൊക്കെ ചെയ്യുന്നത് നമ്മൾ അതൊക്കെ ഭൗതികമായിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ ഭഗവാനെ ഇതൊന്നും ബാധിക്കുന്നതല്ല അല്ലെ. ത്രിഗുണങ്ങളെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചു. ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിന്റെ സ്വാധീനത്തിൽ ചെയ്യുന്നതാണ് നമ്മളിവിടെ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അല്ലെ. നേരത്തെ നമ്മൾ പഠിച്ചു ത്രിഗുണങ്ങൾക്കും അതീതമായിട്ട് ശുദ്ധസത്വം അല്ലെ ആ ഭക്തിയുടെ സേവനങ്ങൾ നടക്കുന്നത്. സത്വഗുണം നമ്മളെ ഇവിടെ ബന്ധിപ്പിക്കുന്നതാണെന്ന് നേരത്തെ പഠിച്ചു അല്ലെ. സത്വം അത് നല്ലത് തന്നെയാണ്, എന്നാലും നമ്മളെ സുഖത്താലും സന്തോഷത്താലും ഇവിടെ ബന്ധിപ്പിക്കുന്നതാണ്, ബന്ധനത്തിലാക്കുന്നതാണ്. അപ്പൊ അതിനും ഉപരിയായിട്ടുള്ള ശുദ്ധ സത്വത്തിലാണ്. അപ്പൊ ഭഗവാനും ആയിട്ട് സംബന്ധിച്ച് ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ നടക്കുന്നത് ശുദ്ധ സത്വഗുണത്തിലാണ്. ഇപ്പോ എന്ത് തന്നെ ഭഗവാനെ സംബന്ധിച്ച് എല്ലാം അല്ലെ, നാമത്തിന് ഭഗവാന്റെ നാമം അല്ലെ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ. എന്താണ് പറയുന്നത്? ഭഗവാന്റെ നാമം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നമ്മൾ നാമ അപരാധങ്ങൾ പറയും അല്ലെ. ഭഗവാന്റെ ദിവ്യനാമത്തിന് ഭൗതിക വ്യാഖ്യാനങ്ങൾ നൽകുന്നത് അല്ലെ.
അതുപോലെ തന്നെ ഭഗവാന്റെ ദിവ്യനാമം അത് ഒരു ഇമാജിനേഷനായിട്ട് കരുതുന്നു അല്ല, ഒരു സാങ്കല്പികമായിട്ട് കരുതുന്നു അല്ല, അതൊക്കെ നാമ അപരാധങ്ങളായിട്ട് പറയും. അപ്പോ ഭഗവാന്റെ നാമം പറയുന്നു ഗോലോകേര പ്രേമതാൻ ഹരിനാമ സംഗീതം. ഹരിനാമം ഭഗവാന്റെ ദിവ്യനാമം ഗോലോകത്ത് നിന്ന് വന്നിട്ടുള്ളതാണ്. അതിവിടെ ഈ ഭൗതിക ലോകത്തില് ഉള്ളതല്ല. അപ്പോ ഈ ഭൗതിക ലോകത്തില് ഉള്ള ആൾക്കാർ ഭഗവാന്റെ സംബന്ധിച്ച പല കാര്യങ്ങളും അവരുടെ വ്യാഖ്യാനത്തിലൂടെ അത് ഭൗതികമായിട്ട് മാറ്റം വരുത്തുന്നു, അവരങ്ങനെ കണക്കാക്കുന്നു. എന്നാൽ എല്ലാം തന്നെ ഭഗവാനെ സംബന്ധിച്ച എല്ലാം തന്നെ അതീന്ദ്രിയമായിട്ടുള്ളതാണ് അല്ലെ. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത് ശ്രീല പ്രഭുപാദരെ പോലുള്ള ശുദ്ധ ഭക്തന്മാരൊക്കെ, അവരൊക്കെ മറ്റുള്ളവരെ കണക്കൂട്ടുമ്പോൾ ഈ ഭൗതിക ലോകത്തില് ആണുള്ളത് അല്ലെ. എന്നാൽ അവര് ഈ ഭൗതിക ലോകത്തിലായിട്ട് നമുക്ക് കാണപ്പെടുന്നുണ്ടെങ്കിലും അവരെപ്പോഴും അതീന്ദ്രിയാവസ്ഥയിലാണ് അല്ലെ, ആ ഒരു മുക്താവസ്ഥയിലാണ്. നേരത്തെ പഠിച്ചു മുക്താവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? എന്ന് പറയുന്നത് ആ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടിയിട്ട് എപ്പോഴും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ അല്ലെ. ഇപ്പോ ഭഗവാൻ എല്ലാ കാരണങ്ങളുടെയും കാരണമാണ് അല്ലെ. പ്രഭാതത്തിന്റെ ഭാവാർത്ഥത്തിൽ ബ്രഹ്മസംഹിതയിൽ പറയുന്ന ബ്രഹ്മാവ് പറയുന്ന കാര്യങ്ങൾ ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതി സർവകാരണകാരൻ, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത്. എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്, എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത് ഭഗവാനാണ് അല്ലെ. എന്നാൽ ഭഗവാൻ ഉണ്ടാവാനായിട്ട് പ്രത്യേകിച്ച് കാരണം അല്ലെ. ഭഗവാനെ ആരെങ്കിലും ഭഗവാൻ ആക്കേണ്ടതുമില്ല അല്ലെ. എന്താന്ന് പറയുന്നത് കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഭഗവാൻ തന്നെ. നമ്മൾ ഇന്നത്തെ കാലത്ത് ധാരാളം അങ്ങനെ കപട സ്വാമിമാരും മറ്റൊക്കെ ദൈവമായിട്ടും ഭഗവാനായിട്ടൊക്കെ നടക്കുന്നു അല്ലെ. അവരൊക്കെ എന്താണ്, മറ്റുള്ളവരെ അണികള് ദൈവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ എന്താ പറയാ അംഗീകരിക്കുന്നതാണ് അല്ലെ. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണ പരമദിവ്യത്വ കൃഷ്ണനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണ്ട, സ്വയം ഭഗവാൻ കൃഷ്ണസ്തു ഭഗവാൻ. ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരാണ് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളൊക്കെ ഈ ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് അതുപോലെ ആക്കി മാറ്റുന്നു. അവരുടെയൊക്കെ ഉദ്ദേശം ബിസിനസ് ആണ്, ധാരാളം പണം സമ്പാദിക്കുക. അതിനായിട്ട് സീരിയലുകളൊക്കെ കണ്ടിട്ട് പല ആൾക്കാരും പല കാര്യങ്ങളും ചോദിക്കാറ്. ഇപ്പോ സീരിയലുകൾ ഉണ്ടാക്കുന്ന ആളുടെ ഉദ്ദേശം എന്താണ്? അവർക്കെന്താണ്? പണസമ്പാദനത്തിന് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ അവർക്കൊരു ഗുരുവോ അവർക്കൊരു പരമ്പരയോ ആരും തന്നെ ഉണ്ടായിരിക്കില്ല. അപ്പോ അവർക്ക് ഉയർന്നു വരാനോ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് മനസ്സിലാക്കാനോ ഒന്നും താല്പര്യമില്ലാതനാൽ അവര് ഭഗവാനെ ഈ ഭൗതിക ലോകത്തിലുള്ള ഒരു സാധാരണ ആൾക്കാരുടേത് പോലെയാക്കിയിട്ട് ചിത്രീകരിക്കുന്നു. ഈ ഭൗതിക ലോകത്തിലുള്ളതൊക്കെ തന്നെയും ഇവിടെ സ്നേഹം എന്ന് പറയുന്നത് കാമമാണെന്ന് പറയും. എന്നാൽ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാനെ സംബന്ധിച്ചോളം തന്നെ അതൊക്കെ ശുദ്ധ പ്രേമമാണ്. ഭഗവാനും ഭഗവാന്റെ പ്രിയ ഭക്തന്മാരും തമ്മിലുള്ള ലീലകളാണ്. അപ്പൊ അതിനെക്കുറിച്ച് മനസ്സിലാക്കാത്ത ആൾക്കാരാണ് ഇങ്ങനെയുള്ള ഈ ഒരു സീരിയലുകളും സിനിമകളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഈ ഭൗതിക ലോകത്തിലുള്ള മാതിരിയാക്കിയിട്ട് ഭഗവാന്റെ ലീലകളെയും കാണിക്കുന്നു. ഇതാണ് പ്രഭാതരുടെ ഭാവാർത്ഥം പറഞ്ഞു. അവജാനന്തി മൂഢന്മാരായിട്ടുള്ള വ്യക്തികളാണ് ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചാലും സാധാരണ ഒരു മനുഷ്യനായിട്ട് കണക്കാക്കുന്നത്.
നമ്മൾ നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ പഠിച്ചു അല്ലേ? ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളൊക്കെ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ മനസ്സിലാക്കി. വീണ്ടും ആ കാര്യം തന്നെ പറയുന്നു. അത് ശ്രീകൃഷ്ണനാമാദീനാപവേദ്ഗ്രാഹിമിന്ദ്രിയ സേവേന്മുഖേഹി സ്വയമേവ സ്ഫുരത്തിത. ഭഗവാന്റെ നാമരൂപ ഗുണലീലകളൊക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നമുക്ക് നമ്മുടെ ഈ അല്പബുദ്ധി കൊണ്ടോ അല്ലെ നമ്മുടെ ആ പാണ്ഡിത്യം കൊണ്ടോ ഒന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ സാധിക്കൂ. അതും നേരത്തെ പറഞ്ഞു അല്ലെ, സേവേന്മുഖേഹി ജിഹ്വാദി, നാവിൽ നിന്നും ഭക്തി സേവനങ്ങൾ തുടങ്ങണം എന്നാണ്. ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവത് പ്രസാദം സ്വീകരിക്കുകയും ചെയ്യുക. ഇത് രണ്ടും നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ പറഞ്ഞു, ദരിദ്രനാരായണൻ എന്നുള്ള ഒരു വിഡ്ഢികള് പറയും. ദരിദ്രനാരായണൻ, എല്ലാവരും നാരായണൻ അല്ലെ, ദരിദ്രനെയും ദരിദ്രനാരായണനായിട്ട് പറയും. നാരായണൻ ഒരിക്കലും ദരിദ്രനല്ല അല്ലെ. പ്രഭാതർ പറയും, ബ്രഹ്മസംഹിതയിൽ പറയുന്നു, ലക്ഷ്മി സഹസ്ര ശതസംഭ്രമസേവ്യമാനം ഗോവിന്ദമാതി. 10,000-കണക്കിന് ലക്ഷക്കണക്കിന് ലക്ഷ്മിമാര് സദാസമയം സേവനങ്ങൾ ചെയ്യാനായിട്ട് കൂടെയുള്ളതാണ് ഗോവിന്ദൻ എന്ന് പറയും. ഇവിടെ ഒരു ലക്ഷ്മി ദേവിയെ തന്നെ പ്രീതിപ്പെടുത്തുവാൻ ആൾക്കാർ അങ്ങനെ പല തരത്തിലുള്ള പൂജകളൊക്കെ ചെയ്യും അല്ലെ. എന്നാൽ ഭഗവാനെ 10,000-കണക്കിന് ലക്ഷക്കണക്കിന് ലക്ഷ്മിമാർ സദാസമയവും സേവനങ്ങൾ ചെയ്യാൻ അല്ലെ. അപ്പൊ ഒരിക്കലും നാരായണൻ ദരിദ്രനല്ല അല്ലെ. അതുപോലെ തന്നെ ചിന്താമണി പ്രകരസത്മസുകൽപവൃക്ഷ അല്ലെ, ചിന്താമണി കൊണ്ടുള്ള പ്രകാരങ്ങളാണ്. അപ്പോൾ ആ ഒരു ദരിദ്ര നാരായണൻ എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് തന്നെ തെറ്റാണ് എന്നൊക്കെ പറയുന്നു. വിഡികൾ ദരിദ്ര നാരായണൻ പറയാണ്ടത് പറയും. നമുക്ക് നാരായണന് ഒരു ഭൗതിക പദവി ചാർത്താനാവില്ല. നാരായണൻ എല്ലായ്പ്പോഴും അതീന്ദ്രൻ, ഈ ഭൗതിക സൃഷ്ടിക്ക് അതീതനാണ്. അദ്ദേഹം എങ്ങനെയാണ് ദരിദ്രനാവുക? ദാരിദ്ര്യം ഭൗതിക ലോകത്തിലാണ് കാണപ്പെടുന്നത്. ആധ്യാത്മിക ലോകത്തിൽ ദാരിദ്ര്യമോ അതുപോലുള്ള കാര്യങ്ങളോ ഇല്ല. അതിനാൽ ദരിദ്ര നാരായണൻ എന്നത് വെറുതെ കെട്ടിച്ചമച്ച ആശയമാണെന്ന് പറയും. ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ ഭൗതിക നാമങ്ങളും രൂപങ്ങളും തന്റെ പ്രാർത്ഥനയുടെ വിഷയങ്ങളാകാതിരിക്കുവാൻ ദർശൻ ആഗ്രഹിച്ചു. മറിച്ച് ഭൗതിക നിഘണ്ടുക്കളുടെയും നാമങ്ങളുടെയും സൃഷ്ടിക്കു മുമ്പേ അസ്തിത്വമുണ്ടായിരുന്ന ഭഗവാനെ ആരാധിക്കുവാനാണ് അവൻ ആഗ്രഹിച്ചത്. വേദങ്ങളിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ യഥോ വാചോ നിവർത്തന്തി അപ്രാപ്യ മനസ്സാസ. ഭഗവാന്റെ നാമം, രൂപം, സവിശേഷതകൾ, അനുസാരികൾ എന്നിവ ഒരു ഭൗതിക നിഘണ്ടുവിലൂടെ നിർണയിക്കാനാവില്ല. എങ്ങനെ തന്നെ ആയാലും ഒരുവൻ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ മനസ്സിലാക്കുന്ന അതീന്ദ്രിയ തലം പ്രാപിക്കുന്ന പക്ഷം അവന് ആധ്യാത്മികമായും ഭൗതികമായും എല്ലാ നല്ല അനുഭവങ്ങളും ഉണ്ടാവും. മറ്റൊരു വേദമന്ത്രത്തിലും ഇത് സ്ഥിരീകരിക്കുന്നു. തം ഏവ വിദിത്വാദി മൃത്യും ഏതി. ഒരുവൻ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഭഗവാന്റെ കാരുണ്യത്താൽ ഭഗവാന്റെ അതീന്ദ്രിയ പദവി മനസ്സിലാക്കുന്ന പക്ഷം അവന്റെ ജീവിതം ശാശ്വതമാകും. എന്താ പറയുന്നത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രം അല്ലെ ഒരാൾക്ക് ഭഗവാന്റെ അതീന്ദ്രിയ പദവി മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ. പറയുന്നത് ദദാമി ബുദ്ധിയോഗത്തെ ഏനമാമോ ആന്തിഥി എന്ന് പറയും. ഭഗവാൻ തന്നെയാണ് ഭഗവാനെ മനസ്സിലാക്കാനുള്ള ബുദ്ധി നൽകുന്നത്. എപ്പോഴും ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനെ പ്രാപിക്കുവാനുള്ള, ഭഗവാനെ മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയും ഭക്തിയാമാപിച്ചാൽ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. അങ്ങനെ ഭഗവാന്റെ അതീന്ദ്രിയ പദവി മനസ്സിലാക്കുന്ന ഒരാൾക്ക്
വേഗം തന്നെ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. ജന്മകർമ്മചമേ ദിവ്യം. ഭഗവാന്റെ അവതാരങ്ങളും ലീലകളൊക്കെ അതീന്ദ്രിയമാണ്, ദിവ്യമാണ്. അതാരാണോ മനസ്സിലാക്കുന്നത് അവർക്ക് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാം. വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടേണ്ടതായിട്ടില്ല. പരമോന്നതനായ ഭഗവാനെ മനസ്സിലാക്കുന്നത് കൊണ്ട് മാത്രം ഒരുവൻ ജനിമൃതികളെയും വാർദ്ധക്യത്തെയും രോഗത്തെയും അതിജീവിക്കുന്നത് കൊണ്ട് ശിവദേവ ഗോസ്വാമിയും ശ്രീമദ് ഭാഗത്തിൽ പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിക്കുന്നു. അല്ലയോ ഭരതരാജാവിന്റെ പിൻഗാമി, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചിതനാകാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ നിർബന്ധമായും പരമാത്മാവും പരമനിയന്താവും എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നവനുമായ പരമദിവ്യ പുരുഷൻ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും പുകഴ്ത്തുകയും സ്മരിക്കുകയും ചെയ്യണം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക, അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ച് എപ്പോഴും സ്മരിക്കുക. ഇങ്ങനെയാണെങ്കിൽ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചിതനാകുവാൻ സാധിക്കും. അടുത്ത ശ്ലോകം പറയുന്നത് പരബ്രഹ്മം കൃഷ്ണൻ എല്ലാറ്റിന്റെയും ആത്യന്തിക ആശ്രയസ്ഥാനവും എല്ലാറ്റിന്റെയും സ്രോതസ്സുമാവുന്നു. എല്ലാം നിർവഹിക്കുന്നത് അദ്ദേഹമാണ്, എല്ലാം അദ്ദേഹത്തിന്റെ സ്വന്തമാണ്, എല്ലാം സമർപ്പിക്കപ്പെടുന്നതും അദ്ദേഹത്തിനായിട്ടാണ്. ആത്യന്തികമായ വസ്തുനിഷ്ഠതയും സ്വയം കർമ്മം ചെയ്യുകയോ അന്യരുടെ കർമ്മത്തിന് കാരണമാവുകയോ ചെയ്യുന്ന ആത്യന്തികനായ കർമ്മിയാണ് അദ്ദേഹം. ഉന്നതവും മതവുമായ ധാരാളം കാരണങ്ങളുണ്ടെങ്കിലും അദ്ദേഹം സർവ്വകാരണങ്ങളുടെയും കാരണമാകിയാൽ കർമ്മങ്ങൾക്ക് മുമ്പേ അസ്തിത്വമുണ്ടായിരുന്ന ആ പരബ്രഹ്മം എന്ന് നന്നെ അറിയപ്പെടുന്നു. അദ്ദേഹം അദ്വിതീയനും മറ്റൊരു ഹേതുവും ഇല്ലാത്തവനുമാകുന്നു. ആകയാൽ ഞാൻ എൻ്റെ ആദരപ്രണാമങ്ങൾ അദ്ദേഹത്തിനായിട്ട് സമർപ്പിക്കുന്നു. ഇവിടെ പറഞ്ഞത് ഭഗവാനാണ് എല്ലാറ്റിന്റെയും പരമകാരണം, എല്ലാറ്റിന്റെയും നിയന്താവ് എന്നുള്ളത്. എല്ലാറ്റിന്റെയും സ്രോതസ്, എല്ലാറ്റിന്റെയും ആശ്രയസ്ഥാനം. എല്ലാം സമർപ്പിക്കപ്പെടുന്നതും ഭഗവാനാണ്. എല്ലാറ്റിന്റെയും പരമമായിട്ടുള്ള ഭോക്താവ്. ഭോക്താരാം സർവലോക മഹേശ്വരൻ. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ്, എല്ലാറ്റിന്റെയും പരമമായിട്ടുള്ള ആസ്വാദകൻ എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. എല്ലാം സമർപ്പിക്കേണ്ടത് ഭഗവാനാണ് അല്ലെ. എല്ലാം ഭഗവാന്റേതാണ്. ഈ ലോകത്തിലുള്ള എല്ലാം തന്നെ ഭഗവാന്റേതാണ് അല്ലെ. അപ്പൊ അത് മറന്നത് കൊണ്ടാണ് ഇന്ന് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അല്ലെ. പ്രഭാതർ പറയും ഈ മന്ത്രം ശാന്തി മന്ത്രമാണ്, ലോകത്തിന് ശാന്തി പ്രദാനം ചെയ്യുന്നത്. ഈ ഒരു കാര്യം മനസ്സിലാക്കുകയാണെങ്കിൽ ലോകത്തിൽ എല്ലായിടത്തും ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാവും. എന്താണ്? എല്ലാം ഭഗവാന്റേതാണ്. ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമായത് കൊണ്ട് നമുക്ക് ഇതൊക്കെ അനുഭവിക്കുവാനായിട്ട് നൽകിയിട്ടുള്ളതാണ് എന്നുള്ള കാര്യം. അപ്പൊ ഇതല്ലാത്തത് കൊണ്ട് അല്ലെ ആണ് പ്രശ്നങ്ങളൊക്കെ. രാജ്യങ്ങൾ തമ്മിലായാലും ആൾക്കാർ തമ്മിലായാലും ഞാൻ എന്റേത് എന്നുള്ള ആ ഒരു ചിന്തയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. എന്റെ രാജ്യം, എന്റെ രാജ്യത്ത് ഇത്രയും സമ്പത്തുണ്ട്, എന്റേതാണ് ഈ അധികാരം, എന്റേതാണ്, അങ്ങനെ ഓരോരോ കാര്യം. അതുപോലെ മറ്റുള്ളവരെന്താ ചിന്തിക്കുന്നത്? അപ്പൊ ശത്രുപക്ഷം എന്താ വിചാരിക്കുന്നത്? അവന്റെ സമ്പത്തും കൂടി എന്റെ കൈക്കലാക്കണം, അവന്റെ രാജ്യം കൂടി പിടിച്ചെടുക്കണം, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും അല്ലെ. എന്നാൽ ഇതൊക്കെ ഈ രാജ്യവും സമ്പത്തും അധികാരവും എല്ലാം ആരാണ്? എല്ലാറ്റിന്റെയും പരമാധികാരി ഭഗവാനാണ്. എല്ലാറ്റിന്റെയും പരമമായിട്ടുള്ള ഭോക്താവ് ഭഗവാനാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള യുദ്ധവും അക്രമവും ഒന്നും തന്നെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ലോകത്തിൽ എപ്പോഴാണോ എല്ലാവരും കൃഷ്ണാബോധവാന്മാരാകുന്നത്, കൃഷ്ണാബോധത്തിലുള്ള ആൾക്കാർ എപ്പോഴാണോ ഈ രാജ്യങ്ങൾ ഭരിക്കുന്നത്, അപ്പോൾ മാത്രമേ യഥാർത്ഥ ശാന്തിയും സമാധാനവും ലോകത്തിൽ
ലഭ്യമാവുകയുള്ളൂ എന്നത്. പ്രഭുപാദരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ലോകത്തിലെ എല്ലാവരും കൃഷ്ണാവതാരന്മാരായിരിക്കുക എന്നത്. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ അഹം സർവസ്യ പ്രഭവ, പരമദിവത്ത് കൃഷ്ണമായ ഭഗവാൻ, കൃഷ്ണൻ മൂല കാരണമാകുന്നു. ഭഗവാൻ പറയുന്നു അല്ലെ, ആധ്യാത്മിക ലോകം, ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ എല്ലാറ്റിന്റെയും ഉറവിടം എന്നിൽ നിന്നാണ്, ഞാനാണ് എല്ലാറ്റിന്റെയും നേതാവുന്നത്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഭൗതിക ലോകം പോലും പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ കാരണത്താലാകിയാൽ അദ്ദേഹത്തിന് ഭൗതിക ലോകവുമായും അടുത്ത ബന്ധമുണ്ട്. ഭൗതിക ലോകം അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗമായിരുന്നില്ലെങ്കിൽ പരമോന്നതനായ ഭഗവാൻ പരമകാരണമാക്കും അപരിപൂർണമായനെ. അതുകൊണ്ട് നമ്മൾ ശ്രവിക്കുന്നു, വാസുദേവ സർവമിതിയും സമഹാത്മാ സുദുർലഭ. വാസുദേവനാണ് എല്ലാ കാരണങ്ങളുടെയും മൂലകാരണം എന്നറിയുന്ന ഒരുവൻ പരിപൂർണനായ മഹാത്മാവായിത്തീരുന്നു. എല്ലാറ്റിന്റെയും മൂലകാരണം എന്ന് പറയുന്നത് ഭഗവാനാണ്. ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്ന കാര്യങ്ങളും പ്രഭുപാദയുടെ വിശദീകരിക്കുന്നു. സർവകാരണകാരണം, എല്ലാ കാരണങ്ങളുടെയും പരമകാരണം. അനാദിരാതിർഗോവിന്ദ സർവകാരണകാരണം. കൃഷ്ണൻ എല്ലാ കാരണങ്ങളുടെയും മൂലകാരണം. പക്ഷെ ഗോവിന്ദനായുള്ള അദ്ദേഹത്തിന്റെ ആവിർഭാവത്തിന് യാതൊരു കാരണമൊന്നുമില്ല. അല്ലെ, ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് എല്ലാം അല്ലെ. എന്നാൽ ഭഗവാൻ ഉണ്ടാവാനായിട്ട് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല അല്ലെ. ഭഗവാൻ ലീലകൾ ചെയ്യാനായിട്ട് ഓരോരോ ഭക്തന്മാരുടെ പുത്രനായിട്ടും ഒക്കെ അവതരിക്കുന്നു എന്നല്ലാതെ ഭഗവാൻ ആരും തന്നെ മാതാപിതാക്കളായിട്ട് ഒന്നുമില്ല അല്ലെ. ഇന്ന ആൾക്കാരുടെ ഇന്ദ്രണത്തിലാണ് ഒന്നുമില്ല. ഇപ്പൊ ഓരോ ലീലകൾ ഭഗവാന്റെ ഭക്തന്മാര് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ അവർക്ക് പുത്രനായിട്ട് വരും. എന്നാൽ ഇതിന്റെ ഒക്കെ പരമകാരണം ഭഗവാനാണ്. എല്ലാറ്റിന്റെയും മൂലകാരണം എന്ന് പറയുന്നത് ഭഗവാൻ. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. ഗോവിന്ദൻ അത്യധികം വൈവിധ്യമുള്ള രൂപങ്ങളിൽ വിസ്തരിച്ചിട്ടുണ്ടെങ്കിലും ഇവയെല്ലാം ഏകമാണ്. മധ്വാചാര്യ സ്ഥിതിക്കപ്പെട്ടിട്ടുള്ളത് പോലെ അനന്യ സദൃശാഭാവാത് ഏകോ രൂപാത് ഭേദ. കൃഷ്ണൻ ഒരു കാരണവും തുല്യനുമില്ല. അദ്ദേഹത്തിന്റെ അംശങ്ങളും വിഭിന്ന അംശങ്ങളും വിവിധ രൂപങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്നും വ്യത്യസ്തമല്ലാത്തതിനാൽ അദ്ദേഹം ഏകമാണ്. അനേകം വിസ്തരണങ്ങളുണ്ട് ഭഗവാൻ അല്ലെ. ഭാഗവതം തന്നെ അനേകം വിസ്തരണങ്ങളെ കുറിച്ചിട്ട് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട് അവസാനമായിട്ട് പറയും അല്ലെ. യേതേച്ഛാംസകലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ. ഇതൊക്കെ ഭഗവാന്റെ അംശങ്ങളാ, വിഭിന്ന അംശങ്ങളും സംശയങ്ങളും ഒക്കെയാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നു. എന്നാൽ കൃഷ്ണൻ എന്നുള്ളത് പരമദിവ്യ കൃഷ്ണനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്നുള്ള കാര്യം പറയും. സ്വയം ഭഗവാൻ. അപ്പൊ ഇതിന് നമ്മുടെ ആചാര്യന്മാരും ഒക്കെ പറയുന്നതാണ്. അപ്പൊ ഇവിടെ ഭൗതികമായിട്ടൊന്നും തന്നെ ബന്ധപ്പെടുത്തിയിട്ട് പ്രാർത്ഥനകൾ അർപ്പിക്കുവാനായിട്ട് ദർശൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ग्रंथराज श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर हरे कृष्ण. നമ്മൾ ഇന്നലെ കുറച്ച് വൈഷ്ണവക്കേന്റെ ബാക്കി ഭാഗങ്ങൾ വായിക്കാണ്ടല്ലേ, അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ വായിക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ.
आनंदपुरी वैष्णव जय श्री प्रभुपाद।